കർക്കിടക മാസത്തിൽ ദേഹരക്ഷയ്ക്കായിട്ട് പഴയ ആൾക്കാരൊക്കെ നിർബന്ധമായിട്ടും 2 or 3 പ്രാവശ്യം കഴിച്ചിരുന്ന ഒന്നാണ് ശ്രീഫലപ്പാൽ. അത് ഇപ്പോഴത്തെ ആൾക്കാർക്കൊന്നും അറിയത്തില്ലെന്ന് തോന്നുന്നു. പണ്ടൊക്കെ ഉള്ളവർ കഴിച്ചിരുന്നതാണ്. അത് വളരെ വീട്ടിലുള്ള എളുപ്പം കിട്ടുന്ന ഇൻഗ്രീഡിയൻ്റാണ് അതിന് ഉപയോഗിക്കുന്നത്. പച്ചരി എടുക്കാൻ 2 ടേബിൾ സ്പൂൺ. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് നവരയരിയാണ്. ഏതെങ്കിലും അരി എടുക്കാം, പച്ചരിയോ നവരയരിയോ. അതിലേക്ക് അല്പം ഏലക്കായോ ഏലക്കപ്പൊടിയോ ചേർത്ത് കൊടുക്കുക. അല്പം തേങ്ങയും കൂടെ ചേർത്ത് മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം, പേസ്റ്റായിട്ട്. തേങ്ങയൊക്കെ നന്നായിട്ട് അരയണം. ഇല്ലെങ്കിൽ തേങ്ങാപ്പാൽ ചേർത്താലും മതി. എന്നിട്ട് കുറച്ചും കൂടെ വെള്ളം, അരി വേവണം, അതുകൊണ്ട് കുറച്ചേറെ വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ശർക്കരയും കൂടെ ചേർക്കുക. ശർക്കര പാനിയാണെങ്കിൽ ഉരുക്കി ചേർത്ത് കൊടുക്കുക. അരിച്ച് അഴുക്കൊന്നും ഇല്ലാത്ത ശർക്കരയാണെങ്കിൽ നേരിട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ടത് നന്നായിട്ട് ഇളക്കി എല്ലാം ഒന്ന് മിക്സ് ആയതിന് ശേഷം മാത്രം അടുപ്പ് കത്തിക്കുക. എന്നിട്ട് ഇതൊന്ന് തിളച്ച് വരണം. കാരണം അരി അരച്ചേക്കുന്നത് കൊണ്ട് നമ്മൾ പച്ചയ്ക്ക് കുടിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഒന്ന് തിളച്ചൊന്ന് വറ്റി വരണം. ഒരുപാടങ്ങ് കുറുകിപ്പോരുത്. കൈ തൊടാതെ ഇളക്കി കൊടുക്കണം. ലോ ഫ്ലെയിമിലേ വെക്കാൻ പാടുള്ളൂ. അടി പിടിക്കുകയും കരിയുകയൊക്കെ ചെയ്യും, കട്ട കുത്തുകയും ചെയ്യും. എന്നിട്ട് ഒന്ന് തിളച്ച് വന്നാൽ മതി. അതൊന്ന് തിളച്ച് കുറുകി വരുമ്പോഴേക്കും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇപ്പം നമ്മുടെ ശ്രീഫലപ്പാൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്കൊന്ന് വറുത്തിടണം. അതിന് നെയ്ക്കകത്ത് തേങ്ങാക്കൊത്താണ് പണ്ട് കാലത്തൊക്കെ വറുത്തിട്ടിരുന്നത്. ഇപ്പം വേണമെങ്കിൽ കാഷ്നട്ടോ കറുത്ത മുന്തിരിയൊക്കെ വറുത്തിടാം, നമ്മുടെ ടേസ്റ്റിനനുസരിച്ച്. അങ്ങനെ അതും കൂടെ വറുത്തിട്ട് നമ്മുടെ ശ്രീഫലപ്പാൽ ഇവിടെ റെഡിയായി. ഇനി നമുക്കത് സർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാം. വളരെ ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ നല്ലതാണ്. ഇത് ഡെയിലി ഒന്നും കുടിക്കരുത്, ആഴ്ചയിൽ ഒരു ദിവസം. അങ്ങനെ കർക്കിടക മാസത്തിൽ 4 പ്രാവശ്യം കുടിക്കുക. 4 ആഴ്ച 4 പ്രാവശ്യം കുടിക്കുക. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. താങ്ക്സ് ഫോർ വാച്ചിങ്.